ഹായ് നമസ്കാരം MG ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാഹനത്തിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആയി തുടങ്ങുന്ന സമയത്ത്, അതായത് നമുക്ക് സൂചന തരും നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആയി തുടങ്ങുമ്പോഴത്തേക്കും ചിലപ്പോൾ സ്റ്റാർട്ടിങ് ഡിലേ കാണിക്കും. ചില സമയത്ത് വാഹനം കുറച്ച് ദൂരം ഓടിക്കഴിയുമ്പോഴത്തേക്കും പിന്നെ സ്റ്റാർട്ടാകാൻ ബുദ്ധിമുട്ട് വരും. അങ്ങനെയൊക്കെ കാണിച്ചു തുടങ്ങുമ്പോൾ വാഹനത്തിൻ്റെ ബാറ്ററി എപ്പോഴാണ് മാറേണ്ടത്? അതായത് ഫുള്ള് സ്റ്റാർട്ടാകാതെ വരുമ്പോഴാണോ അതോ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുമ്പോഴാണോ ഇത് ശരിക്കും മാറേണ്ടത്? പലരുടെ മനസ്സിലുള്ള സംശയം. കാരണം അത്രയും കൂടി യൂട്ടിലൈസ് ചെയ്തിട്ട് മാറിയാൽ പോരെ എന്ന് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ വാഹനത്തിൻ്റെ ബാറ്ററി കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ട്, അതായത് എപ്പോഴാണോ കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടുമോ, അല്ലെങ്കിൽ സർവീസ് സെൻറ്ററിൽ കൊടുക്കുന്ന സമയത്ത് അവർ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ എല്ലാം സ്ലിപ്പ് എടുക്കും. അതായത് ബാറ്ററിയുടെ കണ്ടീഷനും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യും. ഇൻ കേസ് ആ കണ്ടീഷൻ മോശമാണെന്നുണ്ടെങ്കിൽ അത് റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ലിപ്പായിരിക്കും നമുക്ക് കിട്ടുന്നത്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ റീപ്ലേസ് ചെയ്യണം. കാരണം നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററി ഒരു വലിയ നിശ്ചിത എമൗണ്ട്, ഒരു ചെറിയ എമൗണ്ട് അല്ല, എന്നാൽ അത്യാവശ്യം ഒരു നോർമൽ എമൗണ്ട് വരുന്നുണ്ട്. ഈ ഒരു എമൗണ്ട് കൊടുത്ത് നമ്മളത് മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മുമ്പോട്ട്, അതായത് നമ്മുടെ വാഹനം മുമ്പോട്ട് ഓരോ കാര്യങ്ങളും, കാരണം ഇപ്പോൾ ഇറങ്ങുന്ന പുതിയ വാഹനങ്ങളെല്ലാം ECM, പുതിയ വാഹനങ്ങളെന്ന് പറഞ്ഞാൽ 2000 കാലഘട്ടം തൊട്ടുള്ള വാഹനങ്ങളെല്ലാം ECMലാണ് വർക്ക് ചെയ്യുന്നത്. അതായത് എൻജിൻ കൺട്രോൾ മൊഡ്യൂളോ അല്ലെങ്കിൽ ECU, എൻജിൻ കൺട്രോൾ യൂണിറ്റ്, അതായത് ഒരു പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഇലക്ട്രിക്കൽ യൂണിറ്റാണ് നമ്മുടെ എൻജിനിലോട്ട് ഫ്യൂൽ എത്ര കൊടുക്കണം, എത്രത്തോളം എയർ സക്ക് ചെയ്ത് കഴിയും, എത്രത്തോളം എയർ സക്ക് ചെയ്യുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുന്ന ECU എന്ന് പറയുന്ന യൂണിറ്റാണ്. ഇതാണ് എല്ലാ ഭാഗത്തോടും സിഗ്നൽ കൊടുക്കുന്നത്. കാലം കൂടിക്കൂടി, അതായത് മുമ്പോട്ട് വരുന്നതോറും ഇപ്പം 2022 കാലഘട്ടം എന്ന് പറയുമ്പോൾ ഒരുപാട് അഡ്വാൻസ്ഡ് ആയി. എല്ലാം കാര്യങ്ങളും ഇപ്പോൾ ഇലക്ട്രിക്കലായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഇലക്ട്രിക്കലായിട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ ബാറ്ററി ആയിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ അങ്ങനെ ബാറ്ററിയുടെ ചാർജ് കുറയുമോ അല്ലെങ്കിൽ ബാറ്ററിക്ക് മോശം വരുന്ന സമയത്ത് നമ്മുടെ വാഹനം കറണ്ട് കൺസ്യൂം ചെയ്യുന്നത്, അതായത് പല ഭാഗത്തു നിന്നും കറണ്ട് കൺസ്യൂം ചെയ്യുന്ന പലയിടത്തും കറക്റ്റായിട്ടുള്ള വോൾട്ടേജ് കിട്ടാതെ വരും. അങ്ങനെ വോൾട്ടേജ് കിട്ടാതെ വരുമ്പോൾ സെൻസേഴ്സിന്, ECM, ഇങ്ങനെ ഇലക്ട്രിക്കൽ ഡിവൈസസിനെല്ലാം കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് കഴിവതും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതുപോലൊരു കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ വാഹനത്തിൻ്റെ ബാറ്ററി മാറ്റുക. കാരണം അവിടെ ഒരു ചെറിയൊരു ലാഭം നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ആ ഒരു ലാഭത്തെ കഴിഞ്ഞും പിന്നെ വലിയൊരു നഷ്ടം വരുന്നേ കഴിഞ്ഞും ഏറ്റവും നല്ലത് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉടനെ തന്നെ നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററി മാറിവിടുന്നതാണ്.